അജ്മൽ ബിസ്മി ഇലക്ട്രോണിക് സ്റ്റോറിലെ ഈ വീഡിയോകൾ ഷെയർ ചെയ്യുന്നതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നമ്മൾ ഒപ്പോ സ്മാർട്ട് ഫോണുകളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്തിട്ട് കമൻറ്റ് ഇടാൻ മറക്കണ്ട. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കളമശ്ശേരിയിലെ അജ്മൽ ബിസ്മിയുടെ ഇലക്ട്രോണിക് ആൻഡ് ഹോം അപ്ലയൻസസ് ഷോറൂമിൻ്റെ ഫ്രണ്ടിലാണ്. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്ന നിരവധി ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ ടി വി ആവാം, ഫ്രിഡ്ജ് ആവാം, അല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ചിമ്മിണി ആവാം, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ അതിൻ്റെ ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചുള്ളത് ഇവിടെയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറച്ച് വീഡിയോകളാണ് നമ്മളിനി കുറച്ച് ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്. അതിനോടൊപ്പം ഈ വീഡിയോകൾ ഷെയർ ചെയ്യുന്നതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന രണ്ടാളുകൾക്ക് നമ്മൾ സ്മാർട്ട് ഫോണുകൾ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ ദിവസവും വീഡിയോകൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മൈക്രോവേവ് ഓവനുകളാണ്. നമുക്ക് മൈക്രോവേവ് ഓവനുകൾ എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അത് ഉപയോഗിച്ചുള്ളൊരു ശീലം വളരെ കുറവാണെന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ മനസ്സിലായത്. കാരണം വെച്ചാൽ ഞാനും അത്തരത്തിലൊരു ഡിവൈസ് വാങ്ങിയിരുന്നു. പിന്നീട് അത് ഉപയോഗിക്കാൻ വേണ്ടി കുറേ ആളുകളുടെ അടുത്ത് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചപ്പോൾ പലരും ഇത് വാങ്ങി വെച്ചിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ചൂടാക്കാൻ മാത്രം ഉപയോഗിച്ചിരുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾക്ക് ഇതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടാവാം. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ അജ്മൽ ബിസ്മി ഷോറൂമിൽ ലഭ്യമായിട്ടുള്ള നിരവധി മൈക്രോവേവ് ഓവനുകൾ, അത് പല മോഡലുകൾ, അത് പരിചയപ്പെടുത്താനും ആ മൈക്രോവേവ് ഓവനെക്കുറിച്ച് കുറച്ച് സംശയങ്ങൾ പറഞ്ഞുതരാനും നമ്മുടെ ഒപ്പം ഉള്ളത് സാമാണ്. അപ്പോൾ സാമേ, ആദ്യം അറിയേണ്ടത് മൈക്രോവേവ് ഓവൻ എന്ന് പറയുമ്പോൾ ഗ്രില്ല്, അതുപോലെ മൈക്രോവേവ്, പിന്നെ ഒരു ഫങ്ഷൻ കൂടി, കൺവെൻഷൻ, ഇങ്ങനെ 3 ഓപ്ഷനാണ് കാണാറുള്ളത്. ഇതെന്തിനൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കണമെന്ന് അറിയാം. എന്നിട്ട് നമുക്ക് ഇതൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ നല്ലതെന്ന് തോന്നുന്നു. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ മൈക്രോവേവ് ഓവനിലെ ഒരു മെയിൻ എല്ലാവരും, അതായത് ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും തന്നെ ഇപ്പോൾ മൈക്രോവേവ് ആയിട്ടുണ്ട്. പക്ഷെ മിക്ക വീടുകളിലും സംഭവിക്കുന്ന ഇത് മേടിച്ചുകൊണ്ട് പോവും, ഈ പറഞ്ഞ പോലെ വെള്ളം ചൂടാക്കുക, ജസ്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഡീഫ്രോസ്റ്റ് ചെയ്യുക, ഈ 1-2 കാര്യങ്ങൾ മാത്രമേ എല്ലാവരും തന്നെ ചെയ്യണുള്ളൂ. പക്ഷെ നമുക്കിപ്പോൾ അതിൽ നിന്നെല്ലാം അപ്ഗ്രേഡ് ആകേണ്ട ടൈമായി. ഓൾറെഡി നമുക്കിപ്പോൾ യൂട്യൂബിലെല്ലാം ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും അതിൻ്റെ ടെക്നോളജികളും അതിൻ്റെ ഫീച്ചേഴ്സും എല്ലാം തന്നെ വ്യക്തമായിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. എന്നാലും ഞാൻ ചെറിയ രീതിയിലൊന്നും എല്ലാ ഫംഗ്ഷനും ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഈ മൈക്രോവേവിൽ തന്നെ 3 കാറ്റഗറിയാണ് വരുന്നത്. ഒന്ന് സോളോ, അതായത് ജസ്റ്റ് നമുക്ക് അത്യാവശ്യം റീഹീറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ നിന്നുള്ള എടുത്ത് നമ്മൾ തലേദിവസം വെച്ചേക്കുന്ന ഫുഡുകൾ, അങ്ങനെയുള്ള ഐസ് ഫോം ആയിട്ടിരിക്കുന്നതൊക്കെ ഡീഫ്രോസ്റ്റ് ചെയ്യാനുമാണ് നമ്മൾ മെയിനായിട്ട് സോളോ എന്ന് പറഞ്ഞ ഫസ്റ്റ് കാറ്റഗറി ഉപയോഗിക്കുന്നത്. അതിൽ നമുക്ക് അത്യാവശ്യം ഫങ്ഷനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കിംഗ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഫ്രൈയിങ്, ബേക്കിംഗ് ഒഴിച്ചിട്ട് എല്ലാവിധ കുക്കിങ്ങും ഈ സോളോയിൽ നമുക്ക് ചെയ്യാം. ഒരു ആവറേജ് ഒരു ഫാമിലിയിലേക്ക് സോളോൻ്റെ ആവശ്യമേ വരണുള്ളൂ. പിന്നെ നെക്സ്റ്റ് വെർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രിൽ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. നമ്മളിപ്പോൾ കൂടുതലും ആൾക്കാർ ഹീറ്റിംഗ്, അതായത് കുക്കിംഗ്, വേവിച്ച് കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഫ്രൈയും കൂടെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അത് വിത്ത് ഓയിലായിട്ട് ഗ്രിൽ ചെയ്യുന്നവരുണ്ട്, വിത്തൗട്ട് ഓയിലും ഗ്രിൽ ചെയ്യുന്നവരുണ്ട്. അതിനെല്ലാം ഈ ഗ്രിൽ എന്ന് പറഞ്ഞ ഓപ്ഷനിലുള്ള മോഡൽസ് ഏറ്റവും ബെറ്റർ ആയിരിക്കും. അതിൻ്റെ നെക്സ്റ്റ് മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൺവെക്ഷൻ എന്ന് പറഞ്ഞ സീരീസാണ്. ഈ കൺവെക്ഷൻ എന്ന് പറഞ്ഞ മോഡൽ എന്ന് പറയുമ്പോഴേക്കും ഈ 3 കൂടി അടങ്ങിയതാണ്. അതായത് നമുക്ക് റീഹീറ്റിംഗ്, കുക്കിംഗ്, അതോടൊപ്പം തന്നെ ഗ്രില്ലിങ്, അതിനൊപ്പം തന്നെ വിത്ത് ബേക്കിംഗ് കൂടെ ചെയ്യാം. അതായത് ഈ നമ്മുടെ നോർമൽ ഈ സോളോയിൽ ബേക്കിംഗ് നടക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഈ നോർമൽ കേക്ക് നമുക്ക് ചെയ്യാം. പക്ഷേ ഈ കൺവെക്ഷനിൽ ചെയ്യുന്ന പോലെ അത്ര പെർഫെക്ഷൻ ആയിട്ട് കിട്ടില്ല. അതായത് കൺവെക്ഷൻ എന്ന് പറയുമ്പോഴേക്കും മൈക്രോവേവ് പ്ലസ് ഗ്രില്ല്, അതല്ലെങ്കിൽ മൈക്രോ പ്ലസ് കൺവെക്ഷൻ മോഡ്, അതിനുള്ള ഫംഗ്ഷൻ ഇതിൽ വരുന്നുണ്ട്. അതായത് നമുക്കിപ്പോൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുമ്പോഴാണെങ്കിലും കറക്റ്റ് ആ ഒരു ബ്രൗണിങ് കളറ്, പെർഫെക്ഷൻ, അതായത് അകം വേഗം ചെയ്യും, പുറത്ത് നമുക്ക് ഫ്രൈ ആയിട്ട് ബെറ്റർ ആയിട്ട് കുക്കിംഗ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു ഉദാഹരണം, ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ചിക്കൻ, ഞാൻ മെയിൻ ഉപയോഗിക്കുന്നതാണ്. ചിക്കൻ നമ്മളിങ്ങനെ ഇതിൽ ഉപയോഗിച്ച് എന്താണ് ഈ ബാർബിക്യൂ പോലത്തെ ഉണ്ടാക്കാൻ നോക്കുക, ഗ്രില്ല് ചെയ്യാൻ. പക്ഷെ അത് ഏതിലിട്ടാലാണ് കറക്റ്റ് ആയിട്ട് കിട്ടുക, അല്ലെങ്കിൽ ഏത് ഡിഗ്രിയിൽ ഇട്ടാലാണ് കിട്ടുക എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതെല്ലാം എക്സ്പീരിയൻസ് ഉണ്ടോ?
അത് നമുക്കിപ്പോൾ ഈ മൈക്രോണിൽ തന്നെ നമുക്ക് ആദ്യ കാലങ്ങളിലൊക്കെ വന്നുകൊണ്ടിരുന്ന വെച്ചാൽ നോർമൽ ഗ്രിൽ ഓപ്ഷനാണ്. ഒരു റൗണ്ട് ഒരു ഗ്രിൽ സ്റ്റാൻഡിൽ മേളിൽ നമ്മൾ ചിക്കനൊക്കെ ഫുൾ പീസ് ആക്കിയിട്ട് ചെയ്യും. ഇപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ വന്നേക്കുന്ന ഒരു ടെക്നോളജിയാണ് ബാർബിക്യൂ തന്തൂരി ചിക്കനൊക്കെ ചെയ്യാനുള്ളത്. ഇപ്പോൾ ഈ കൺവെക്ഷൻ മോഡലിൽ തന്നെ നമുക്ക് അതിനുള്ളൊരു ഓപ്ഷൻസ് വരുന്നുണ്ട്, വിത്ത് ബാർബിക്യൂ ഫംഗ്ഷൻ വരുന്നുണ്ട്. അതായത് ഫുൾ ഒരു നമുക്ക് പീസ് ആക്കിയോ അല്ലെങ്കിൽ ഫുൾ ചിക്കൻ അതിൽ ഫുള്ളായിട്ട് ബാർബിക്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അക്സസറീസ്, അതിൻ്റെ ഫ്രൈ പാൻ, ഇതെല്ലാം ഇതിൻ്റെ കൂടെ ഇൻബിൽട്ട് വരുന്നുണ്ട് അതിൻ്റെ കൂടെ. അല്ലാതെ ഇപ്പോൾ ഒരു കൺവെൻഷണൽ മോഡലാണോ അല്ലെങ്കിൽ ഗ്രിൽ മോഡിലോ അല്ല സാധാരണ മൈക്രോ പ്ലസ് ഗ്രില്ല് അല്ലെങ്കിൽ മൈക്രോ പ്ലസ് കൺവെക്ഷൻ മോഡലൊക്കെ ഈ രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ഈ രണ്ടിലും ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. ഇത് ഉപയോഗിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പലരും പറയാറുണ്ട്. അതെന്തൊക്കെയാണെന്ന് കൂടി ഒന്ന് പറഞ്ഞിട്ടാവാം. ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും തന്നെ മൈക്രോവേവ് ഓവനിൽ സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കാവോ, അതല്ലെങ്കിൽ എങ്ങനത്തെ മെറ്റീരിയലാണ് കൂടുതൽ ഉപയോഗിക്കുക എന്നുള്ള ഡൗട്ട് തീർച്ചയായിട്ടും ചോദിക്കും. അതിൽ ഏറ്റവും ബെറ്റർ കൺവീനിയൻ്റ് എന്ന് പറയാനായിട്ട് എപ്പോഴും ബോറോസിൽ ടൈപ്പ് പാത്രങ്ങളോ അതല്ലെങ്കിൽ പ്ലാസ്റ്റിക്, അത്യാവശ്യം റീഹീറ്റിംഗ് കാര്യങ്ങളും ചെയ്യാനായിട്ട് പ്ലാസ്റ്റിക് വെസൽസോ ഇതിൽ ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ നമുക്കിപ്പോൾ പുറമേ നിന്ന് തന്നെ മൈക്രോവേവിൽ യൂസ് ചെയ്യുന്ന വെസൽസ് നമുക്ക് അവൈലബിൾ ആണ്. അതിന് മാത്രമായിട്ടുള്ള മൈക്രോ സേഫ് ബോൾ അങ്ങനെയുള്ള അവൈലബിൾ ആണ്. അതായിരിക്കും കൂടുതൽ ബെറ്റർ ഇതിൽ ഉപയോഗിക്കാനായിട്ട്. സേഫ്റ്റിയും കാര്യങ്ങൾ ഏറ്റവും ബെറ്റർ അതാണ്. ഈ മൈക്രോവേവ് നമ്മൾ നോക്കുമ്പോഴേക്ക് ഈ സ്റ്റാർട്ടിങ് ഈ സോളോയിലൊക്കെ ആണെങ്കിൽ ഏറ്റവും സ്റ്റാർട്ടിങ് കപ്പാസിറ്റി വരുന്നത് 17 ലിറ്റർ ആണ്. അത് ഏറ്റവും തീരെ സൈസ് ചെറുതാണ്. അത്യാവശ്യം റീഹീറ്റും അതേപോലെ തന്നെ ഡീഫ്രോസ്റ്റും ചെയ്യുന്ന ചെറിയൊരു ഫാമിലിക്ക് ബെറ്റർ ആയിരിക്കും 17 ലിറ്റർ. 17 ലിറ്റർ അതേപോലെ തന്നെ 20 ലിറ്റർ, മാക്സിമം അത് 42 ലിറ്റർ വരെയൊക്കെ നമുക്ക് അവൈലബിൾ ആണ് സോളോ ടൈപ്പ്. അതോടൊപ്പം തന്നെ ഗ്രില്ലിലേക്ക് പോകുമ്പോഴും 17 ലിറ്റർ, 20 ലിറ്റർ, 25 ലിറ്റർ അങ്ങനെ അത്രയും സൈസുകളിലൊക്കെ നമുക്ക് ഗ്രില്ലും അവൈലബിൾ ആണ്. അത് കഴിഞ്ഞ് കൺവെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 20 ലിറ്റർ മുതലാണ്. 20 ചില ബ്രാൻഡുകളിൽ 23, 25, 30, 32, 34, 42 ലിറ്ററൊക്കെ അവൈലബിൾ ആണ്. അതിൽ ഞാനൊന്ന് എടുത്ത് പറയാൻ പോകുന്നത്, മിക്ക ആൾക്കാരും ഞങ്ങളുടെ കൺവെക്ഷൻ മേടിക്കുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്താണ് മിക്കവരും ഈ ചെറിയ കപ്പാസിറ്റിയിലേക്ക് പോകും. അതായത് ഒരു 20-23ലേക്ക് പോകും. അപ്പോഴുള്ള അവർ കേക്കൊക്കെ ബേക്ക് ചെയ്യുമ്പോൾ അവർ പറയുന്നത് കറക്റ്റ് പെർഫെക്ഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ കേക്കൊക്കെ ചെയ്യുമ്പോഴേക്കും അത് ക്രാക്ക് വീണു, അങ്ങനെയുള്ള ഒരു ഇഷ്യൂസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ബെറ്റർ നമ്മളൊരു 25 ലിറ്റർ എബോവ് വരുന്ന ഒരു കപ്പാസിറ്റിയിലേക്ക് ഈ കൺവെക്ഷൻ മോഡൽ മേടിക്കുന്ന ആൾക്കാർ അതിലേക്ക് പോകുന്നതായിരിക്കും ഒരു പറയാനായിട്ടുള്ളൊരു സജഷൻ. കാര്യം അത് ചെയ്യുമ്പോഴേക്കും എയർ പാസിങ്ങും കാര്യങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ ഫാനിൻ്റെ കറക്റ്റ് റൊട്ടേഷനും അതിൻ്റെ എല്ലാ ഈവൻ ആയിട്ടുള്ള ഒരു കുക്കിംഗ് നമുക്കതിൽ കിട്ടും. അപ്പോൾ കറക്റ്റ് പെർഫെക്റ്റ് കുക്കിംഗ് ആയിരിക്കും ഈ 25 ലിറ്റർ അബവ് വരുന്ന കപ്പാസിറ്റിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ. തീരെ കുറഞ്ഞതിലേക്ക് പോകാതെ കപ്പാസിറ്റി കൺവെക്ഷൻ മേടിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത് 25 ലിറ്റർ അബവ് വരുന്ന മോഡൽസ് മേടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഈ മൈക്രോവേവ് ഓവൻ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു 6000 റേഞ്ചിലാണ്. സ്റ്റാർട്ടിംഗ് എന്ന് പറയുമ്പോഴേക്കും ജസ്റ്റ് സോളോ ടൈപ്പ്. അതിൻ്റെ ഗ്രിൽ ഓപ്ഷനൊക്കെ ആകുമ്പോഴേക്കും ഒരു 8000 റേഞ്ച് വരുന്നുണ്ട്. കൺവെക്ഷൻ മോഡൽ 9000, 10,000 ആ റേഞ്ച് മുതൽ സ്റ്റാർട്ടിംഗ് ആയിട്ട് വരും. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ മോഡൽസിലും വരുന്ന ഒരു പ്രീമിയം ഒരു മോഡലാണ് LGയുടെ ഒരു കൺവെക്ഷൻ മോഡലാണിത്. എല്ലാ ഫുൾ ഫീച്ചേഴ്സും അടങ്ങിയ ഒരു മോഡലാണ് ഇത്. ഇതിനെപ്പറ്റി ഇത് പറയാമെന്നുണ്ടെങ്കിൽ 28 ലിറ്റർ ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. ഇതിൽ നമുക്ക് മൈക്രോവേവ്, ഗ്രില്ല്, കൺവെക്ഷൻ ഇങ്ങനത്തെ 3 ഓപ്ഷനും ഇതിൽ വരുന്നുണ്ട്. ഇത് ജസ്റ്റ് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ് എന്ന് പറയാനായിട്ട് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിത്ത് ബാർബിക്യൂ ഓപ്ഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഗ്രിൽ ഓപ്ഷൻ, കേക്ക് ബേക്കിംഗ്, ഇതെല്ലാം ഫെസിലിറ്റി ഇതിലുണ്ടാവും. അതേപോലെ തന്നെ ഇതിൽ കുറച്ച് മെനൂസ് ഇതിൽ വരുന്നുണ്ട്. ഇതിൽ മെയിനായിട്ട് പറയാന്നുണ്ടെങ്കിൽ LGയുടെ ഈ ഒരു മോഡൽ ഒരു അഡ്വാൻറ്റേജ് ഇതിൽ ഓട്ടോ കുക്ക് മെനൂസൊക്കെ വരുന്നുണ്ട്. അതായത് നമുക്കിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒരു മൈക്രോവേവ് ഓവൻ ആദ്യമായിട്ട് വീട്ടിൽ മേടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർക്ക് ഇതെങ്ങനെ കുക്ക് ചെയ്യണം, ഇതിൻ്റെ ടെമ്പറേച്ചർ കൺട്രോള്, അതേപോലെ തന്നെ അതിൻ്റെ ഏത് മോഡ് യൂസ് ചെയ്യണം എന്നുള്ളതെല്ലാം ടോട്ടൽ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ മേടിച്ച് വെച്ചേക്കുന്ന ആൾക്കാരാണെങ്കിലും ഈ പറഞ്ഞ ഓട്ടോ കുക്ക് മെനൂസ് ഉണ്ടോ ആ മോഡലിലുണ്ടോ എന്നൊന്ന് സെർച്ച് ചെയ്യുക. കാര്യം ഇതിലിപ്പോൾ എക്സാമ്പിൾ കിഡ്സ് ഡിലൈറ്റ്, അതേപോലെ തന്തൂർ, അങ്ങനെയുള്ള ഓപ്ഷനൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഓപ്ഷൻ ഇതിൽ പ്രസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ മേടിക്കുമ്പോൾ തന്നെ ഇതിൽ അതിൻ്റെ ഫുൾ ഫീച്ചേഴ്സ് ഇതിലുണ്ടാവും. ഈ ഒരു കോഡ് ഇതിൽ തെളിഞ്ഞു വരും. നമ്മൾ ആ ഐറ്റം ഏതാണ് പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്നത് അത് വെക്കുക. അതിൻ്റെ വെയിറ്റ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക, സ്റ്റാർട്ട് കൊടുക്കുക. അതിനനുസരിച്ചുള്ള ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ടെമ്പറേച്ചർ, ടൈം, ഇതെല്ലാം ഓട്ടോമാറ്റിക് മെഷീൻ തന്നെ
ഇതിൽ കൺട്രോൾ ചെയ്തോളും. നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ബട്ടൺ മാത്രം കൊടുത്താൽ മതി. ഈ മോഡലിൽ തന്നെ ഇതിലും കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു മോഡലാണ് എൽ ജിയുടെ തന്നെ ചാർക്കോൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉള്ള മോഡൽ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ചില ആൾക്കാർക്ക് ഈ മൈക്രോവേവിൽ കുക്ക് ചെയ്ത ഫുഡൊക്കെ അത്ര താല്പര്യം കാണാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അതിലൊരു നാച്ചുറൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ തന്നെ, അതായത് ഇതിൻ്റെ കോട്സ് ഗ്രില്ലിൻ്റെ അകത്ത് തന്നെ ചാർക്കോൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കത്തിത്തീരില്ല, അത് ഓരോ നമ്മൾ യൂസ് ചെയ്യുന്ന ടൈമിൽ അത് ബേൺ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡുകളിലെല്ലാം തന്നെ ഈ ചാർക്കോളിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളും നാച്ചുറൽ ടേസ്റ്റ് ആയിരിക്കും ഫുഡിനെല്ലാം കിട്ടുന്നത്. ഈ കൺവെക്ഷൻ മോഡൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒരു 9,000 10,000 റേഞ്ചിൽ തന്നെ സ്റ്റാർട്ടിംഗ് ആണ്. അത് സ്റ്റാർട്ടിംഗ് മോഡൽ. അത് നെക്സ്റ്റ് ഒരു ലെവലിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരു 15,000 20,000 ആ റേഞ്ച് മുതലുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വരെ, ചാർക്കോൾ മോഡൽ വരെ ഒരു 18,000 20,000 മുതൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അത് 28 ലിറ്റർ അതേപോലെ തന്നെ 32 ലിറ്ററിലൊക്കെ അവൈലബിൾ ആണ്. ഈ പ്രൈസ് റേഞ്ച് ഏകദേശം 18,000 20,000 25,000 മോഡൽസിൽ നമുക്ക് ഫുൾ ഫീച്ചേഴ്സ് അടങ്ങിയ മോഡൽസ്, ഏറ്റവും പ്രീമിയം മോഡൽസ് നമുക്ക് കിട്ടും. നമ്മുടെ കയ്യിൽ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡുകളും തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള LG, അതേപോലെ സാംസങ്, പാനസോണിക്, അങ്ങനെയുള്ള എല്ലാ ബ്രാൻഡുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ സാമ നമുക്ക് നിരവധി കാര്യങ്ങൾ മൈക്രോവേവ് ഓവനെ കുറിച്ച് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ വില കൂടിയ ചില ഓവനുകളുണ്ട്. നമുക്ക് കിച്ചണൊക്കെ നിർമ്മിക്കുമ്പോൾ വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്ത് അതിനുള്ളിൽ ഉൾപ്പെടുത്തി വയ്ക്കാവുന്ന ഇൻബിൽറ്റ് ഓവനുകൾ. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി വില കൂടിയ ഓവനുകളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓവനുകളും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഒരു ചെറിയ ഐഡിയ ഓവനെക്കുറിച്ച് കിട്ടാൻ സഹായകരമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റു വീഡിയോ നമുക്ക്